എൻ്റെ ഫ്രണ്ട് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തുമ്മലാണ്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നാച്ചുറലി അതങ്ങ് മാറിപ്പോവും. അപ്പം ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നതിനുള്ള ഉത്തരം പറഞ്ഞു തരാമോ? അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലെ ഫ്രീക്വൻ്റ് ആയിട്ട് തുമ്മലും, സ്പെഷ്യലി രാവിലെ വെളുപ്പാങ്കാലത്തിലെ കണ്ടിന്യൂസ് തുമ്മൽ, പിന്നെ വെള്ളം പോലെ മൂക്കിക്കൂടെ ഡിസ്ചാർജ് വരുന്നത്, പിന്നെ ആ സമയത്തിലെ ഒരു നല്ല മൂക്കടപ്പ്, ഈ എല്ലാ സിംറ്റംസും ഒരു 11 o'clock 11:30 അഥവാ നമുക്ക് വെയിൽ കൂടുമ്പോൾ തന്നെ കുറയും. ഈ കണ്ടീഷന് അലർജിക് റൈനൈറ്റിസ് എന്നാണ് സാധാരണ പറയുന്നത്. നമുക്ക് അലർജി ട്രിഗേഴ്സ് കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അലർജിക് ട്രിഗേഴ്സ് കുറച്ച് അവോയ്ഡ് ചെയ്യണം. എന്ന് വെച്ചാൽ ഒരുപാട് ഡസ്റ്റ് എക്സ്പോഷറും പോലൻസും, പിന്നെ പെറ്റ്സ് ഉണ്ടെങ്കിൽ, പൂച്ച പട്ടി ഒക്കെ ഉണ്ടെങ്കിൽ പെറ്റ്സിൻ്റെ ഹെയർ നമ്മ ബെഡിലോ ക്ലോത്ത്സിലോ അഥവാ ഇരിക്കുന്ന സോഫ കൗച്ച് അവിടെ വരാതിരിക്കുന്ന രീതിയിലേ കാണണം. കേർട്ടൻസ്, പില്ലോ കവേഴ്സ്, ബെഡ്ഷീറ്റ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് മാറ്റണം. അത് പൊടിയോ അഥവാ ഡേർട്ടി ആവാതിരിക്കുന്ന രീതിയിൽ കാണണം. കാർപ്പറ്റ്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത്, പക്ഷേ ഉണ്ടെങ്കിൽ അതും കൂടെ ക്ലീൻ ആയിട്ട് വെക്കണം. ഫുഡ് അലർജൻസ് എന്തെങ്കിലും സ്പെസിഫിക് ഫുഡ് അലർജീസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് അത് പ്രത്യേകിച്ച് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കൂടെ നമ്മൾ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ച് കൺട്രോളിൽ വെക്കാൻ വേണ്ടി മോഡറേറ്റ് ആയിട്ട് എക്സസൈസുകളും കാര്യങ്ങളും ചെയ്യണം. ഈ കാര്യങ്ങൾ കുറച്ച് സൂക്ഷിക്കണം. ഇതെല്ലാം ചെയ്തിട്ടും ചിലവർക്ക് അലർജി കൺട്രോൾ ആവില്ല. ആ സമയത്തിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കാണാനായിരിക്കും നല്ലത്.